ഹലോ അസ്സലാമു അലൈക്കും. മലപ്പുറം ബാനുവാണ് കേട്ടോ. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമുക്കും സുഖമാണ് കേട്ടോ. അൽഹംദുലില്ലാ അങ്ങനെ പോകുന്നുണ്ട്. അപ്പം ഇയാളെ ഇന്ന് നമ്മളെ ഉച്ചക്കത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പം ഇന്ന് നമ്മളെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ഇറച്ചിയൊക്കെ കിട്ടീനി. അപ്പോൾ ആ ഇറച്ചി വരട്ടും ചെയ്യാണ്, മോര് കാച്ചും ചെയ്യാണ് കേട്ടോ. മോരേറ്റല്ല, പുളിങ്ങട്ട് കണ്ടാണ് മോര് കാച്ചുന്നത്. അപ്പോൾ അതാക്കണേ ഞാനിവിടെ ഇറച്ചി നല്ലോണം വൃത്തിയാക്കി കഴുകി വെച്ചതാണ്. നല്ലോണം കഴുകി വെച്ചതാട്ടോ. അതിക്ക് ഞാനേ കുറച്ച് മഞ്ഞപ്പൊടി, മുളകും പൊടി, മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിക്കണം, കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. പാകത്തിന് വെള്ളം പാർന്നങ്ങാണ്ട് നമുക്ക് ഗ്യാസുമ്മക്കാണ് വെച്ച് കൊടുക്കുക. അപ്പോൾ തോനെ വെള്ളം വേണ്ട കേട്ടോ. നമ്മൾ വരട്ടാൻ ഇറച്ചിയല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം പാർന്ന് വെച്ചാൽ മതി. എന്നാൽ തന്നെ അതിൽ വെള്ളം അങ്ങോട്ട് ഉണ്ടാകും. അപ്പോൾ ഇനി അത് നമുക്ക് ഗ്യാസുമ്മക്ക് അങ്ങോട്ട് വെച്ച് കൊടുക്കാം. അപ്പം ഇനി 3-4 വിസിലടിച്ചോളം നമുക്ക് പിന്നെ അതിക്കുള്ള ഉള്ളിയും ഇതൊക്കെ ഒന്ന് തോല് ഒളിച്ചെടുക്കണം. അപ്പോൾ അതാക്കണ് വെള്ളിയാഴ്ച അവിടെ നെയ്ക്കൊക്കെ പള്ളിക്കൊക്കെ പോയിട്ടോ. അപ്പോൾ ജുമാൻ്റെ നേരെ ഇക്കണ്, നേരം വൈകിക്കണ് നമുക്ക് അടുക്കളയ്ക്ക് വരാൻ. അപ്പോൾ അതാക്കണ ഇയാളെ നമുക്ക് ഒരു കുമ്പളങ്ങൻ്റെ പൊട്ടുണ്ട്. അപ്പോൾ അത് അങ്ങോട്ട് നുറുക്കിയെടുക്കട്ടെ. അപ്പോൾ കുമ്പളങ്ങയും പച്ചമുളകും മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ടുകൊണ്ട് അങ്ങോട്ട് തീ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഇറച്ചി വരട്ടും മോര് കാച്ചൊക്കെ പറഞ്ഞാൽ നല്ല രസമാണല്ലേ ചോറ്റിക്ക്. അപ്പോൾ അങ്ങനെ കുമ്പളങ്ങൻ്റെ തൊലിയൊക്കെ അങ്ങോട്ട് ചെത്തിങ്ങാണ്ടേ അതൊക്കെ അങ്ങോട്ട് നുറുക്കിയെടുക്കുകയാണ് കേട്ടോ. ചെറിയതാക്കി നുറുക്കിയിട്ടില്ലേ, ഒരു പാകത്തെ വലുപ്പത്തിന് അങ്ങോട്ട് നുറുക്കിങ്ങാണ്ടേ കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പും പച്ചമുളകും പാകത്തിന് വെള്ളവും പാർന്നങ്ങോട്ട് ഗ്യാസ്മൊക്കെ വെക്കന്നെ. അപ്പോൾ അതവിടെ കടന്നാണ് വേകുമ്പോഴേക്ക് നമുക്ക് ഇറച്ചിക്കുള്ള ഉള്ളിയൊക്കെ ഒന്ന് തോല് വെച്ചെടുക്കണം. അപ്പോൾ അതിക്ക് ഇതാക്കണം 2 സവോള, പച്ചമുളക്, ചെറുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചി എടുത്തിക്കണം കേട്ടോ. അപ്പോൾ ഇറച്ചിയൊക്കെ വരട്ടുമ്പോഴേ കുറച്ച് ചെറുള്ളി അധികം തന്നെ എടുക്കണം. ചെറിയും വെളുത്തുള്ളിയൊക്കെ വേണം കേട്ടോ. ചെറിയുള്ളിയും വെളുത്തുള്ളി അതൊക്കെ ഇടുമ്പോൾ തന്നെയാണ് നമ്മളെ ഇറച്ചി വരട്ടലിന് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇനി അതൊക്കെ അങ്ങോട്ട് കേക്ക് എടുത്തിക്കണം. നമ്മളെ വല്ലുള്ളിയൊക്കെ ഒന്നാണ് കട്ട് ചെയ്തെടുക്കട്ടെ. അപ്പോൾ അതാക്കണിയാളെ വല്ലുള്ളിയൊക്കെ ഞാൻ കട്ട് ചെയ്ത് കാണ്ടേ. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ അടുപ്പത്ത് തന്നെ ഉണ്ടാക്കുന്നത്. ചോറ് വന്നപ്പോൾ പിന്നെ അടുപ്പത്താണ് ചട്ടി വെച്ച് കൊടുത്തേക്കാണ്. അതിക്ക് കുറച്ച് വെളിച്ചെണ്ണ പാർന്ന് കൊടുത്തുകാണ്ടേ 2 മണി ഉലുവ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഉലുവ ഇട്ടുകാണ്ട് പിന്നെ അതൊന്നും പൊട്ടിയിട്ട് നമ്മളെ വല്ലുള്ളി അങ്ങോട്ട് ഇട്ടുകാണ്ടേ കുറച്ച് ഉപ്പ് ഇട്ടുകാണ്ട് അവിടെ അങ്ങോട്ട് വെക്കുക തന്നെ. ബാക്കിയില്ല ഉള്ളി അപ്പം തോല് ഒളിച്ചെടുക്കുക. ഉള്ളിയാണ് പാടുമ്പോഴൊക്കെ നമുക്ക് ബാക്കിയുള്ള പരിപാടിയൊക്കെ നോക്കാം. ഇങ്ങനെ മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇട്ടുകാണ്ട് അങ്ങനെ വെച്ചാൽ പിന്നെ അത് വെക്കുമ്പോൾ നോക്കിയാൽ മതിയല്ലോ. അപ്പോൾ നമ്മളെ ഉള്ളി വാട്ടിലൊക്കെ അപ്പോൾ അത് എളുപ്പം പണി ഒരുങ്ങി കിട്ടും. ഇത് ഉള്ളി വാട്ടിക്കാണ്ട് വെക്കാൻ നിൽക്കുമ്പോൾ അപ്പോൾ കുറേ സമയമാവൂലേ. ഇങ്ങനെയൊക്കെ തന്നെ ഇണയാളെ നമ്മളെ പണി കേട്ടോ. അപ്പോൾ അതാക്കണ് ഉള്ളിയൊക്കെ ഒന്ന് അങ്ങനെ വാടിയിരിക്കണം. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിക്കണേ. പിന്നെ ഒരു തക്കാളി അരിഞ്ഞ് ഇട്ടിക്കണം കേട്ടോ. ഒറ്റ തക്കാളി ഇട്ടിട്ടുള്ളൂ. തക്കാളിയൊക്കെ തോന്നിട്ടാലേ ഇറച്ചിക്ക് മധുരേക്കാരം. നമ്മൾ കോഴിക്കൊന്നും ഇടണ മാതിരി ഇറച്ചിക്ക് അങ്ങനെ ഞാൻ തക്കാളി ഇടുന്നില്ല കേട്ടോ. പിന്നെ അതാക്കണേ നമ്മളെ ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ചതച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ പച്ചമുളകൊക്കെ ഒന്ന് ഇങ്ങോട്ട് മാറട്ടെ. അപ്പോൾ അതൊക്കെ അവിടെ നല്ലോണം അങ്ങോട്ട് വാടി കിട്ടിയിരിക്കണ്. അതിക്ക് ഞാൻ ഇതാക്കണത് തുള്ളി മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും മുളകും പൊടിയും കുറച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. ആദ്യം ഞാൻ ഇട്ട് കൊടുത്തിക്കണം നല്ലോണം. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ഇട്ട് കൊടുക്കണുള്ളൂ. പിന്നെ ഇട്ടതേ കുരുമുളകാണ് കേട്ടോ. കുരുമുളകാണ് ഞാൻ കുറച്ച് അധികം വരട്ടുമ്പോൾ ഇട്ട് കൊടുക്കൽ. അപ്പോൾ അതാക്കണേ നമ്മളെ ബീഫൊക്കെ നല്ലോണം വെന്തിക്കണ്. അപ്പം ഇനി നമ്മൾ ഇതായിക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിൽ കടന്നാണ്ട് ഒന്നും കൂടി ഇങ്ങോട്ട് വേകുമ്പോഴാണ് നമ്മളെ ഇറച്ചിക്ക് നല്ല ടേസ്റ്റ് കിട്ടട്ടോ. വരട്ടണേക്കൊക്കെ ഇത് നല്ലോണം ഒന്ന് തിളച്ചിങ്ങാണ്ട് ഒന്നും കൂടി ഇങ്ങോട്ട് ഒതുങ്ങി വേകണം. അപ്പോഴാണ് നല്ല രസം കിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ എങ്ങനെ വെക്കാത്തോലുണ്ട് ഇങ്ങനെയൊക്കെ വെച്ച് നോക്കേണ്ടിട്ടോ നല്ല രസമാണ്. ഇനി അതവിടെ കടന്ന് കുറച്ച് നേരം വേകട്ടെ. അപ്പോൾ നമ്മൾ കറിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇതാക്കണ ചാറ്റിക്കില്ല തേങ്ങയൊക്കെ ഞാനിവിടെ ചിരകി എടുത്തിക്കണം കേട്ടോ. അതിക്ക് ഇതാക്കണ ഞാൻ 1 ടീസ്പൂൺ വലിയ ജീരകം, മോര് കാച്ചുമ്പോൾ കുറച്ച് ചെറിയ ജീരകം തോനെ എടുത്തോണ്ടിട്ടോ. പിന്നെ അതിക്ക് കുറച്ച് ചെറുള്ളിയും കുറച്ച് വെളുത്തുള്ളി കൊണ്ട് ഇട്ട് കൊടുക്കുക. ഇതാക്കണം ഇത്ര തോനെ ഇട്ട് എടുക്കണം. അപ്പോഴാണ് നമ്മളെ മോര് കാച്ചുന്നത് രസം ഉണ്ടാവുള്ളൂ. ഉള്ളിയും ചെറുള്ളിയും വെളുത്തുള്ളിയും ജീരകം ഇതാണ് മോര് കാച്ചിൻ്റെ പ്രധാനത്. അപ്പോൾ ഇതാക്കണ അതൊക്കെ അതിക്ക് ഇട്ട് കൊടുക്കുകയാണ് ഞാൻ മിക്സിൻ്റെ ജാർക്ക് കേട്ടോ. പിന്നെ ഞാൻ അതിക്ക് ഇട്ട് കൊടുക്കണത് അരിപ്പൊടി ഒരു കയ്യിലിട്ട് കൊടുത്തിക്കണേ. പിന്നെ അതാക്കണ പുളിങ്ങ ഞാൻ പൊതിരാൻ വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിൽ അങ്ങോട്ട് വെച്ചിനി. അപ്പോൾ അതിൽ കുറച്ച് വെള്ളവും പാർന്നങ്ങാണ്ട് അപ്പോൾ അതൊക്കെ നല്ലോണം പൊതിർന്നങ്ങാണ്ട് അതിക്കാണ് പാർന്ന് കൊടുക്കുക തന്നെയാണ്. അപ്പോൾ തൈര് ഉണ്ടെങ്കിൽ നല്ല രസമാണ് കേട്ടോ. തൈരില്ല അപ്പോൾ പുളിങ്ങ ഉള്ളത്. അപ്പോൾ പുളിങ്ങയാണ് ഞാൻ പാരുന്നത്. പുളിങ്ങ പാർന്നാൽ നല്ല രസമാണ് കേട്ടോ. തൈര് പാർന്നാൽ രുചി തന്നെ കിട്ടും.
പിന്നെ മോര് കാച്ചുമ്പോഴേ കുറച്ച് അരിപ്പൊടി ഉണ്ടെങ്കിൽ കുറച്ച് കലക്കി പാർന്നു കൂട്ടി, അത് വേറെ രസമാണ്. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് പാർന്ന് കൊടുത്തിക്കണ്. അപ്പോൾ കുറുകണീനനുസരിച്ച് പാകത്തിന് എത്ര കറി വേണ്ടിച്ച് അതിനനുസരിച്ച് വെള്ളം പാർന്ന് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാക്കണേ നമ്മളെ കറിയൊക്കെ ഇവിടെ റെഡി ആയിക്കണ്. അപ്പോൾ ഞാൻ ഉപ്പ് കുറച്ച് കമ്മിയായി, അപ്പോൾ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിക്കണം. ഇതാക്കണ ഒരു കുറച്ച് പച്ച കറിവേപ്പിൻ്റെ ഇട്ട് കൊടുക്കണം കേട്ടോ. എണ്ണയ്ക്ക് ഇടാത്ത കറിവേപ്പിൻ്റെ അങ്ങനെ ഇട്ട് കൊടുക്കണം നമ്മൾ മോര് കാച്ചുമ്പോൾ. അപ്പോൾ അത് വേറൊരു മണം ഇതൊക്കെയാണ് അതിന് ഉണ്ടാകുക. അപ്പോൾ അതവിടെ കിടക്കട്ടെ. ഇനി നമ്മൾ അതിക്ക് കുറച്ച് കടുക് ഇതൊക്കെ അങ്ങോട്ട് പൊട്ടിച്ച് വെച്ചണം. അപ്പോൾ ഞാൻ അതാക്കണ ചട്ടി അടുപ്പത്ത് വെച്ചങ്ങാണ്ടേ കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് ഉലുവയും കടുകും പിന്നെ ചുവന്നമുളകും കറിവേപ്പിൻ്റെലൊക്കെ ഇട്ടുങ്ങാണ്ട് അങ്ങോട്ട് പൊട്ടിച്ചേക്കാൻ പാർന്ന് കൊടുക്കണം. അപ്പോഴത്തെ തന്നെ എണ്ണയാളെ മൂരി വെച്ചണ പണി കേട്ടോ. ഇതൊക്കെ എളുപ്പമാണ് ഞമ്മക്കേ. അപ്പോൾ ചോറും ഇറച്ചി വറ്റും പിന്നെ മോര് കറിയും ഒക്കെ റെഡി ആയിക്കണം കേട്ടോ. കണ്ടില്ല ഞങ്ങൾ അതിലില്ല വെള്ളമൊക്കെ അങ്ങോട്ട് വറ്റിങ്ങാണ്ട് ഒന്നിങ്ങോട്ട് പിന്നെ ഉസാറായി കിട്ടിയിരിക്കണ്. നല്ല രസമാട്ടോ അങ്ങനെ വെക്കുമ്പോൾ. വെള്ളം കുറച്ചിങ്ങോട്ട് വെള്ളം വറ്റണം. വെള്ളത്തോടുക്കനെ ഉണ്ടാവരുത്. മോര് കാച്ചുമ്പോൾ ഇറച്ചി വറ്റുന്നല്ലേ പറയണത്. അപ്പോൾ ഇറച്ചി വറ്റിക്കൊണ്ട് തന്നെ ആവണം. എന്നാൽ നല്ലോണം അങ്ങോട്ട് ഉണക്കും വേണ്ട. ഒരു ഭാഗം കുറച്ച് ഈസൊക്കെ കാണാൻ വേണേനും അപ്പോഴാ രസം ഉണ്ടാവുള്ളൂ. കണ്ടില്ല ഞങ്ങൾ നല്ല ഉഷാറായി കിട്ടിയിരിക്കണേ. മോരുകറി തന്നെ ഉഷാറായി കേട്ടോ. ഇനി നമ്മളെ കുറച്ച് ചോറൊക്കെ അങ്ങോട്ട് വേവിച്ചിട്ട് അയക്കൊക്കെ ചുമ്മാ അരിഞ്ഞ് വന്നിക്കണം. അപ്പോൾ ഇക്കാക്കൊക്കെ ചോറാണ് വിളമ്പി കൊടുക്കട്ടെ. അതിൻ്റെ അടിയിൽ നമുക്ക് ചുളിപ്പണി കഴിഞ്ഞിട്ടൊന്നുമില്ല, ഓരോരോ പണി നമ്മൾ അതിൻ്റെ അടിയിൽ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടിയിൽ ചോറും കൂട്ടാനൊക്കെ വെച്ചങ്ങാണ്ടേ ചോറൊക്കെ അങ്ങോട്ട് വിളമ്പി കൊടുക്കുകയാണ്. ഇനി ഉണ്ട് പണിയൊക്കെ. ഇനിയിപ്പോൾ ജനലും വാതിലും തോത്തലും അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട്, അതൊക്കെ എടുക്കണം. അപ്പം ഇനി അതിൻ്റെ അടിയിൽ കുറച്ച് തന്നെ ഉള്ളു എടുക്കാൻ കഴിയുള്ളൂ. കുട്ടികൾക്ക് പരീക്ഷയൊക്കെയാണ്. അപ്പോൾ പരീക്ഷ ഉണ്ടാകുമ്പോൾ തന്നെ അപ്പോൾ ഒക്കെ നമുക്ക് ഓർക്ക് പഠിച്ചും വേണ്ടേ. കുട്ടികൾ ആരെങ്കിലും ഒരാളില്ലെങ്കിൽ നമുക്ക് ഗതികേടാണ് എന്തിനെങ്കിലുമൊക്കെ വേണമെങ്കിൽ. അപ്പോൾ ഇവിടെ ഇതാക്കണം കേട്ടോ. 4 മണിയൊക്കെ ആയാലേ നമ്മളെ കുട്ടികളൊക്കെ പാടങ്ങോട്ട് വരും. എല്ലാവരും കളിച്ചു ഇങ്ങനെ കേട്ടോ. 4 മണിയായാൽ പിന്നെ ഓലെ സമയമാണ് ഓർക്ക് കളിച്ചണേ. അല്ലെങ്കിൽ പന്ത് കളി അല്ലെങ്കിൽ ഓൾക്ക് മണ്ടിക്കളി ഇതൊക്കെയാണ്. 4 മണിയായാൽ പിന്നെ ഓലെ ഒന്നിനും വിളിച്ചാലും കിട്ടൂല. ഓൾക്ക് നല്ല ജോറായ കളിയക്കാരൻ. ഇവിടെ നമ്മളെ താഴത്തെ കുട്ടികളും പിന്നെ മുത്തച്ഛൻ കാക്കൂൻ്റെ കുട്ടികളൊക്കെയാണ് കേട്ടോ അത്. അങ്ങനെ ഇതാക്കണേ നമ്മൾ 4 മണിക്ക് ചായയൊക്കെ അങ്ങോട്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ കുറച്ച് പാലുണ്ടായി, ഞാൻ പാലാണ് പിന്നെ അടുപ്പത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ അതിൽ കുറച്ച് ചായപ്പൊടിയും പഞ്ചസാരയൊക്കെ ഇട്ടുകാണ്ടേ ചായ അങ്ങോട്ട് കാച്ചി കുടിച്ചാണ്. നല്ല ചെറിയൊരു മയും വെച്ചിട്ടുണ്ട്. നല്ല മിക്സറും ചായ അങ്ങോട്ട് കുടിച്ചാന്ന് കരുതി 4 മണിയാകുമ്പോൾ. ചായയൊക്കെ പെജുമ്പോൾ നല്ല രസമാണല്ലോ മിക്സറും ചായയൊക്കെ കുടിച്ചുമ്പോൾ. അപ്പോൾ ഇതാക്കണേ നമ്മൾ ചായയൊക്കെ ഇവിടെ റെഡി ആക്കണേ. നമ്മൾ ഇതാക്കണേ നല്ല മിക്സർ കൊടുന്നിട്ട് നിൽക്കുക. അപ്പോൾ മിക്സറൊക്കെ അങ്ങോട്ട് പാത്രത്തേക്കൊക്കെ ഇട്ട് കൊടുത്തുകാണ്ടേ എല്ലാവരും ചായ കുടിച്ചാൽ അങ്ങോട്ട് കുത്തിട്ട് നിൽക്കണം. ഇനി ചായയൊക്കെ അങ്ങോട്ട് ഗ്ലാസ് കൂടി അങ്ങോട്ട് പാരട്ടെ. അപ്പോൾ അതൊക്കെ നരിച്ച് പാരുകയാണ്. അങ്ങനെ ഇതാക്കണേ ചായയൊക്കെ അങ്ങോട്ട് പാർന്ന് കൊടുത്തിക്കണേ. മിക്സർ അങ്ങോട്ട് പാത്രത്തിലിട്ടും കൊടുത്തിക്കണേ. അപ്പം ഇനി എല്ലാവരും അങ്ങോട്ട് ചായ എടുത്ത് കുടിച്ചട്ടെ. അപ്പോൾ ഇക്ക അവിടെ തന്നെ കുത്തിരിക്കുന്നുണ്ട്. അപ്പം ഇനി എല്ലാവരും അങ്ങോട്ട് ചായ കുടിച്ചട്ടെ. അപ്പോൾ ഇതാക്കണേ ഞാനിങ്ങനെ വീഡിയോ എടുത്തപ്പോൾ ഓരോരോ തമാശയും പറഞ്ഞാണ്ടേ ചിരിച്ചാണ് കേട്ടോ. അപ്പം ഞാളെ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കൊക്കെ അമർത്തിക്കോളി. ഞാളെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്നാം സബ്സ്ക്രൈബും ചെയ്തോളി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൊടുക്കണേ. അപ്പം ഈ വീഡിയോനെ പറ്റിങ്ങാണ്ട് എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.